നമസ്കാരം. മെന്റേഴ്സിന്റെ ഓൺലൈൻ ലൈവ് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പമ്പ് ഓപ്പറേറ്റർ PSC തസ്തികയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. പമ്പ് ഓപ്പറേറ്റർ എന്ന് പറയുന്ന തസ്തികയിൽ ഏറ്റവും കൂടുതലായിട്ട് ചോദിക്കുന്ന എഞ്ചിൻ കൺസ്ട്രക്ഷണൽ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്തെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എഞ്ചിൻ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് അവിടെ പെട്രോൾ എഞ്ചിനാവാം, ഡീസൽ എഞ്ചിനാവാം. അതിൻ്റെയൊക്കെ കൺസ്ട്രക്ഷണൽ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ പ്രധാനമായും വരുന്നത് എഞ്ചിൻ്റെ നിർമ്മാണവും അതിൻ്റെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസും ഏതൊക്കെ പാർട്ടാണ്, അതിൽ എന്തൊക്കെ സാധനങ്ങളാണ് എഞ്ചിൻ്റെ ഉള്ളിലുള്ളത്, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഏറ്റവും ആദ്യം നമ്മുടെ എഞ്ചിൻ എന്ന് പറയുന്ന ഒരു സാധനത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എഞ്ചിൻ്റെ ബോഡി എന്നുള്ള ഒരു ഭാഗമാണ്. എഞ്ചിൻ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഒരു സിലിണ്ടറിക്കൽ ഷേപ്പിലുള്ള ഒരു ഭാഗം ഉൾപ്പെടുന്ന ഒരു ഭാഗമാണ് എഞ്ചിൻ എന്ന് പറയുന്നത്. അപ്പം ഒരു 3 സിലിണ്ടർ എഞ്ചിനാണെങ്കിൽ ഇങ്ങനെ വരും, 3 സിലിണ്ടർ. ഇതിൻ്റെ സിലിണ്ടർ ബ്ലോക്കാണ് ഞാൻ ഇന്ന് പ്രധാനമായും പരിചയപ്പെടുത്തുന്നത്. നോക്കൂ നിങ്ങൾ, ഈ സിലിണ്ടർ ബ്ലോക്കിൽ, എൻജിൻ സിലിണ്ടർ ബ്ലോക്കിൽ, ഇതാണ് ഒരു എൻജിൻ സിലിണ്ടർ ബ്ലോക്ക്. ഈ ഭാഗത്തിനെ നമ്മൾ സിലിണ്ടർ ബ്ലോക്ക് എന്നും താഴത്തെ ഭാഗത്തിനെ നമ്മൾ ക്രാങ്ക് കേസ് എന്നുമാണ് വിളിക്കുന്നത്. അപ്പം മുകളിലത്തെ ഈ ഒരു ഭാഗത്തിനെ നമ്മൾ സിലിണ്ടർ ബ്ലോക്ക് എന്നും താഴത്തെ ഈ ഒരു ഭാഗത്തിനെ നമ്മൾ ക്രാങ്ക് കേസ് എന്നാണ് വിളിക്കുന്നത്. സ്വാഭാവികമായിട്ടും എന്തുകൊണ്ടാണ് ഇതിനെ സിലിണ്ടർ ബ്ലോക്ക് എന്ന് വിളിക്കുന്നത്? സിലിണ്ടർ അവിടെയാണ് കിടക്കുന്നത്, അതുകൊണ്ടാണ് അതിനെ സിലിണ്ടർ ബ്ലോക്ക് എന്ന് വിളിക്കുന്നത്. താഴത്തെ ഭാഗത്തിന് ക്രാങ്ക് കേസ് എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെയാണ് ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറയുന്ന ഒരു ഭാഗം കിടക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെ പോവുകയാണ് ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറയുന്ന ഒരു ഭാഗം. ഓക്കെ, ഇനി ഇതിനോടൊപ്പം ചേർന്ന് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിനോടൊപ്പം ചേർന്ന് കിടക്കുന്ന ഒരു ഭാഗമാണ് എഞ്ചിൻ്റെ ഫ്ലൈ വീൽ എന്ന് പറയുന്ന ഭാഗം. ഓക്കെ, അപ്പോൾ ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഏറ്റവും അവസാനത്തെ അറ്റത്താണ് എഞ്ചിൻ്റെ ഫ്ലൈ വീൽ എന്ന് പറയുന്ന ഒരു ഭാഗം കിടക്കുന്നത്. അപ്പം ഇവിടെ എഞ്ചിന് 2 ഭാഗങ്ങളുണ്ട്. ഇത് എഞ്ചിൻ്റെ ഫ്രണ്ട് സൈഡ് എന്നാണ് പറയാ, ഇത് എഞ്ചിൻ്റെ റിയർ സൈഡ് എന്നാണ് പറയാ. റിയർ എൻഡ് ആൻഡ് ഫ്രണ്ട് എൻഡ്. എന്തുകൊണ്ടാണ് ഇതിൻ്റെ റിയർ എൻഡ് എന്ന് പറയുന്നത്? എൻജിൻ കഴിഞ്ഞിട്ട് വാഹനങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ ഫ്ലൈ വീല് കഴിഞ്ഞിട്ട് ക്ലച്ച് കഴിഞ്ഞിട്ട് ഗിയർ ബോക്സ്, അങ്ങനെ റിയർ സൈഡിൽ, വാഹനത്തിൻ്റെ റിയർ സൈഡിലേക്ക് പോകുന്നു. ഇനി അതല്ല നമ്മൾ ഡീസൽ എഞ്ചിൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും എഞ്ചിൻ ഉപയോഗിച്ച് നടക്കുന്ന അല്ലെങ്കിൽ എഞ്ചിൻ ഒരു പ്രൈം ഓവറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മെഷീനാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിലും ഈ ഫ്ലൈ വീലിൽ നിന്നാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ പുറത്തേക്ക് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഫ്ലൈ വീലുള്ള ഈ ഒരു ഭാഗത്തെ എഞ്ചിൻ്റെ റിയർ സൈഡ് എന്ന് പറയുന്നത്, ഈ ഭാഗത്തെ എഞ്ചിൻ്റെ ഫ്രണ്ട് സൈഡ് എന്ന് പറയുന്നു. ഫ്രണ്ട് സൈഡിൽ എന്തൊക്കെ ഭാഗങ്ങളാണുള്ളതെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഏറ്റവും അറ്റത്ത് ഒരു ക്രാങ്ക് പുള്ളിയാണുള്ളത്. ഈ ക്രാങ്ക് പുള്ളിയിൽ നിന്നാണ് ക്യാം ഷാഫ്റ്റിലേക്കും മറ്റും, ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ ക്യാം ഷാഫ്റ്റ് ഉണ്ട് എന്ന് വിചാരിക്കുക, ആ ക്യാം ഷാഫ്റ്റിലേക്കും മറ്റും ടൈമിംഗ് ഗിയർ അല്ലെങ്കിൽ ടൈമിംഗ് ചെയിനൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഡ്രൈവ് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഫ്രണ്ട് സൈഡിലുള്ള ഈ ക്രാങ്ക് പുള്ളിയിൽ നിന്നാണ് സ്വാഭാവികമായിട്ടും വാട്ടർ പമ്പിലേക്കും അതുപോലെ തന്നെ റേഡിയേറ്റർ ഫാനിലേക്കും ഒക്കെ ബെൽറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഡ്രൈവ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ വാട്ടർ പമ്പ് ഉണ്ടെന്ന് വിചാരിക്കുക, ഈ ഭാഗത്ത് റേഡിയേറ്റർ ഫാൻ ഉണ്ടെന്ന് വിചാരിക്കുക. ഈ റേഡിയേറ്റർ ഫാനിനും വാട്ടർ പമ്പിനും ഒക്കെ ഡ്രൈവ് കൊടുക്കുന്നത് ഈ ക്രാങ്ക് പുള്ളിയിൽ നിന്നാണ്. ഈ ഫ്രണ്ട് സൈഡിലാണ് ഈ പറയുന്ന സാധനങ്ങളൊക്കെ ഉള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് AC ഉണ്ടെങ്കിൽ ACയുടെ കംപ്രസർ തുടങ്ങി ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഈ ഡ്രൈവ് ഉപയോഗിച്ചിട്ട് എന്തൊക്കെ സാധനങ്ങൾ വർക്ക് ചെയ്യാവോ. ഇപ്പോൾ വാഹനത്തിലൊക്കെ ആണെങ്കിൽ പലപ്പോഴും അതിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ പമ്പിൻ്റെ കൂടെ ഈ എഞ്ചിൻ്റെ ഫ്ലൈ വീലിൽ നിന്ന് തന്നെ ക്രാങ്ക് ഷാഫ്റ്റിൽ നിന്ന് തന്നെ ഡ്രൈവ് കിട്ടി വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ് എന്താ പറയുക, ഈ ഡയനാമോ അല്ലെങ്കിൽ അൾട്ടർനേറ്റർ എന്ന് പറഞ്ഞ സാധനം. അതും കിടക്കുന്ന മുന്നിലാണ്. ഇനി റിയർ സൈഡിൽ എന്തൊക്കെയാണുള്ളതെന്ന് ചോദിച്ചാൽ റിയർ സൈഡിൽ പ്രധാനമായും നമുക്കിവിടെ ഫ്ലൈ വീലാണ്. ഫ്ലൈ വീലിൻ്റെ അറ്റത്ത് ഇതേപോലെ ഒരു റിംഗ് ഗിയർ ഉണ്ട്. ഈ റിംഗ് ഗിയർ എന്തിനാണ്? സ്റ്റാർട്ടിംഗ് മോട്ടോർ ഘടിപ്പിക്കാനാണ്. അപ്പോൾ സ്റ്റാർട്ടിംഗ് മോട്ടോർ കിടക്കുന്നത് ഈ റിയർ സൈഡിലുള്ള ഈ ഒരു ഭാഗത്താണ്. ഫ്ലൈ വീല് റിയർ സൈഡിലാണ്. ഫ്ലൈ വീലിൻ്റെ റിംഗ് ഗിയർ സ്റ്റാർട്ടിംഗ് മോട്ടോറിനെ സ്റ്റാർട്ടിംഗ് മോട്ടോർ ഫ്ലൈ വീലിൻ്റെ റിംഗ് ഗിയറിനെ അറ്റാച്ച് ചെയ്യുന്ന ഈ സ്റ്റാർട്ടിംഗ് മോട്ടോറിൻ്റെ മെക്കാനിസം ഉള്ളത് റിയർ സൈഡിലാണ്. അപ്പോൾ ഫ്രണ്ട് സൈഡിൽ എന്തൊക്കെയാണ്, റിയർ സൈഡിൽ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി എഞ്ചിൻ സിലിണ്ടറിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ സിലിണ്ടർ ഹെഡ് എന്ന് പറയുന്ന ഒരു ഭാഗം ഇതിൻ്റെ മുകൾ ഭാഗത്തുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സിലിണ്ടർ ഹെഡ്, ഇപ്പോൾ 3 സിലിണ്ടർ എഞ്ചിൻ ആണെങ്കിൽ അതിൻ്റെ സിലിണ്ടർ ഹെഡ് ഈ രീതിയിൽ വരും. ഓക്കെ,
ഇനി ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ സിലിണ്ടർ ഹെഡിനെയും സിലിണ്ടർ ബ്ലോക്കിനെയും തമ്മിൽ ടൈറ്റായിട്ട് നിർത്താൻ വേണ്ടി ഇവിടെ ഒരു ഭാഗമുണ്ട്. ഈ ഭാഗത്തിന് നമ്മൾ പറയുന്ന പേര് ഗ്യാസ്കറ്റ് എന്നാണ്. കുറേ ഹോളുകളൊക്കെ ഈ രീതിയിൽ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ഗ്യാസ്കറ്റ് ഇതിൻ്റെ ഇടയിൽ വെക്കുന്നത് കൊണ്ടാണ് വളരെ ടൈറ്റായിട്ട് ഒരു എയർ ടൈറ്റ് ജോയിൻറ്റ് അതിനിടയിൽ കിട്ടുന്നത്. ഇനി സിലിണ്ടർ ഹെഡിലാണ് ഒരു പക്ഷേ വാൾവ് മെക്കാനിസം ഒക്കെ വരുന്നത്. പലപ്പോഴും സിലിണ്ടർ ഹെഡിലാണ്. സിലിണ്ടർ ഹെഡ് തന്നെ ആവണമെന്നില്ല, സിലിണ്ടർ ബ്ലോക്കിൽ വാൾവ് മെക്കാനിസം വരുന്ന സംവിധാനമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു എഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിലാണ് ബേസിക് ആയിട്ട് സാധനങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഓരോന്നിൻ്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വേർഷനിലേക്ക് പോകാം.